നോക്കാനുള്ള ത്രാഷിംഗ് എന്ന് പറഞ്ഞ കൺസെപ്റ്റാണ്. അപ്പോൾ ത്രാഷിംഗ് ശരിക്കും നമ്മൾ വെർച്വൽ മെമ്മറി പേജ് റീപ്ലേസ്മെൻറ്റ് ഇതിൻ്റെ കൂടെ ഇപ്പം പറയുന്ന ഒരു കൺസെപ്റ്റാണ് ത്രാഷിംഗ് എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇറ്റ് ഇസ് എ കണ്ടീഷൻ ഓഫ് സിറ്റുവേഷൻ വെൻ ദ സിസ്റ്റം ഇസ് സ്പെൻഡിങ് എ മേജർ പോർഷൻ ഓഫ് ഇറ്റ്സ് ടൈം ഇൻ സർവീസിങ് ദി പേജ് ഫോൾട്ട്സ് ബട്ട് ദ ആക്ച്വൽ പ്രോസസ്സിങ് ടൈം ഇസ് വെരി നെഗ്ലിജിബിൾ. അതായത് ഇപ്പം നമുക്കറിയാം ഒരു പ്രോസസ്സ് എക്സിക്യൂട്ട് ചെയ്യണേ, അല്ലെങ്കിൽ പ്രോസസ്സിനെ നമ്മൾ പേജസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നതെന്ന് അറിയാം അല്ലേ. അപ്പോൾ ആ പ്രോസസ്സിനെ എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ പേജസ് മെയിൻ മെമ്മറിയിൽ വരണം. ഓക്കെ, അപ്പോൾ അങ്ങനെ പ്രോസസ്സിനെ സി പി യുടെ നമ്മൾ ഓവറോൾ ടൈം നോക്കുമ്പോഴേക്കും പ്രോസസ്സ് എക്സിക്യൂഷൻ നടക്കുന്നതിന് പകരം മൊത്തത്തിൽ ശരിക്കും സി പി യുവിൻ്റെ ടൈം എങ്ങോട്ടാണ് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് പേജസിനെ കൊണ്ടുവരുന്നത്. അതായത് പേജ് ഫോൾട്ട് കാരണം നമ്മൾ പേജ് ഫോൾട്ട് സർവീസ് ടൈം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മൾ ആ പേജ് ഫോൾട്ട് വന്ന് ആ പേജിനെ നമ്മൾ സെക്കൻഡറി മെമ്മറിയിൽ നിന്ന് മെയിൻ മെമ്മറിയിലോട്ട് കൊണ്ടുവരുന്ന ആ ഒരു ടൈമിനാണ് പേജ് ഫോൾട്ട് ടൈം. അപ്പം ഓവറോൾ ടൈം സി പി യുവിൻ്റെ ഓവറോൾ ടൈം എടുത്ത് നോക്കിയാൽ, ആ സി പി യുവിൻ്റെ ടൈം നോക്കിയാൽ ഏറ്റവും കൂടുതൽ സമയം പ്രോസസ്സ് എക്സിക്യൂഷൻ ചെയ്യുന്നതിന് പകരം ഈ പേജ് ഫോൾട്ട് സർവീസ് ടൈം ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു കണ്ടീഷനെയാണ് നമുക്ക് ത്രാഷിംഗ് എന്ന് പറയുന്നത്. അതായത് വെൻ ദ സിസ്റ്റം ഈസ് സ്പെൻഡിങ് എ മേജർ പോർഷൻ ഓഫ് ഇറ്റ്സ് ടൈം ഇൻ സർവീസിങ് ദി പേജ് ഫോൾട്ട്. അങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നാണ് നമ്മളിനി നോക്കുന്നത്. അപ്പം വെർച്വൽ മെമ്മറി എന്ന് പറഞ്ഞ കൺസെപ്റ്റ് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമെന്ന് വെച്ചാൽ നമുക്ക് മെയിൻ മെമ്മറിയിൽ പ്രോസസ്സിൻ്റെ എല്ലാ പേജസും കൊണ്ടുവരേണ്ട കാര്യമില്ല. കറൻ്റ്ലി എക്സിക്യൂട്ട് ചെയ്യുന്ന ഇൻസ്ട്രക്ഷന് റെസ്പോണ്ടിങ് ആയിട്ടുള്ള പേജ് കൊണ്ടുവന്നാൽ അത് തന്നെ മതിയാവും മെയിൻ മെമ്മറിയിൽ അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും എല്ലാ പ്രോസസ്സിലെയും എല്ലാ പേജസും വേണ്ട അല്ലേ, ഫ്യൂ പേജസ് ആർ റിക്വയർഡ് ഇൻ മെയിൻ മെമ്മറി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ മെമ്മറിക്കകത്ത് ഡിഗ്രി ഓഫ് മൾട്ടി പ്രോഗ്രാമിംഗ്, അതായത് നമ്പർ ഓഫ് പ്രോസസ്സസ് റിസൈഡിങ് ഇൻ മെയിൻ മെമ്മറി എന്ന് പറയുന്നത് നമുക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ പ്രോസസ്സുകളുടെ എല്ലാ പേജസും അതിനകത്ത് വരാത്തതുകൊണ്ട് ഫ്രെയിംസ് വേക്കൻ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് മറ്റ് പ്രോസസ്സുകളെയും നമുക്ക് മെയിൻ മെമ്മറിയിലോട്ട് കൊണ്ടുവരാം. മറ്റ് പ്രോസസ്സുകളെ കൊണ്ടുവരുമ്പോഴേക്കും നമ്മൾക്ക് അതോടെ അസോഷ്യേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന പേജസും കുറവായിരിക്കും. സോ ദെൻ ടു ഇംപ്രൂവ് ദ ഡിഗ്രി ഓഫ് മൾട്ടി പ്രോഗ്രാമിംഗ് ദ ലോങ് ടേം സ്കെഡ്യൂളർ വിൽ ബ്രിങ് മോർ പ്രോസസ്സസ് ഇൻ ടു ദ മെയിൻ മെമ്മറി വിത്ത് ലെസ്സർ പേജസ് അസോഷ്യേറ്റഡ് വിത്ത് ഈച്ച് പ്രോസസ്സ്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോഴേക്കും നമ്മൾ മുമ്പ് പഠിച്ച കാര്യം എന്ന് വെച്ചാൽ ഡിഗ്രി ഓഫ് മൾട്ടി പ്രോഗ്രാമിംഗ് കൂടുമ്പം ഓട്ടോമാറ്റിക്കലി സി പി യൂട്ടിലൈസേഷൻ കൂടും. കാരണം ഒരു പ്രോസസ്സ് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പ്രോസസ്സ് റെഡി ആയിട്ട് ഇരിക്കുകയാണ് മെയിൻ മെമ്മറിയിൽ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക്കലി സി പി യൂട്ടിലൈസേഷൻ കൂടേണ്ടതാണ്. പക്ഷേ ദ റിസൾട്ട് ഈസ് ഓപ്പോസിറ്റ്. നമ്മൾ സി പി യൂട്ടിലൈസേഷൻ കൂടുമെന്ന് വിചാരിക്കുമ്പോഴും അതിൻ്റെ തിരിച്ചാണ് സംഭവിക്കുന്നത്. സി പി യൂട്ടിലൈസേഷൻ ഗോസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഇവിടെ നമ്മൾ ഒരു പ്രോസസ്സ് എക്സിക്യൂട്ട് ചെയ്ത് തുടങ്ങുമ്പോഴേക്കും അതിൻ്റെ എല്ലാ പേജസും വന്നിട്ടില്ല അല്ലേ. അതായത് ഇവിടുത്തെ സിനാരിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡിഗ്രി ഓഫ് മൾട്ടി പ്രോഗ്രാമിംഗ് ഏറ്റവും മാക്സിമത്തിൽ നമുക്ക് കൊണ്ടുവരാവുന്നതിലും മാക്സിമത്തിൽ കൊണ്ടുവന്നിരിക്കുക. അതായത് എല്ലാ പ്രോസസ്സുകളെയും കൊണ്ടുവന്ന് മെയിൻ മെമ്മറിയിൽ കീപ്പ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഒരു പ്രോസസ്സിനെ കംപ്ലീറ്റ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കുമ്പോഴേക്കും ആ പ്രോസസ്സിൻ്റെ ഇനീഷ്യൽ കുറച്ച് പേജസ് മാത്രമേ മെയിൻ മെമ്മറിയിൽ ഉണ്ടാവത്തുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോഴേക്കും എന്താണ്, ആ കുറച്ച് പേജസ് എക്സിക്യൂട്ട് കഴിയുമ്പോഴേക്കും ബാക്കി എല്ലാ പേജസിനും പേജ് ഫോൾട്ട് അടിച്ചുകൊണ്ടിരിക്കും. അതായത് പേജ് ഫോൾട്ട് സർവീസ് ടൈം ഒരുപാട് പോവും ആ പ്രോസസ്സ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മൾ ആ ഒരു സി പി യു ആ പ്രോസസ്സ് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ ആ സി പി യു ടൈം നോക്കിക്കഴിഞ്ഞാൽ majority of the CPU time is spent to service the page fault സർവീസ് ചെയ്യാൻ വേണ്ടി മാത്രം കുറേ സമയം പോകും rather than executing the process itself. അപ്പോൾ ഇതിനെയാണ് ശരിക്കും പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും സി പി യുവിൻ്റെ യൂട്ടിലൈസേഷൻ വളരെ കുറഞ്ഞു പോകും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ത്രാഷിംഗ് എന്ന് പറയുന്നത് ഇതിനെയാണ്. അപ്പോൾ ഞാനൊരു ഗ്രാഫ് കാണിച്ചിട്ടുണ്ട്. അതായത് സി പി യു യൂട്ടിലൈസേഷൻ ഡിഗ്രി ഓഫ് മൾട്ടി പ്രോഗ്രാമിംഗ് എക്സ് വൈ ആക്സിസിൽ നമ്മൾ ഡിഗ്രി ഓഫ് മൾട്ടി പ്രോഗ്രാമിംഗ് സി പി യൂട്ടിലൈസേഷൻ്റെ എക്സ് വൈ ആക്സിസിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ ഡിഗ്രി ഓഫ് മൾട്ടി പ്രോഗ്രാമിംഗ് അതായത് നമ്പർ ഓഫ് പ്രോസസ്സസ് ഒരു ലിമിറ്റ് വരെ കൂടുമ്പോൾ നമുക്ക് ഈ സി പി യൂട്ടിലൈസേഷൻ കൂടി വരും. പക്ഷേ അതൊരു പരിധി വിട്ട് കഴിഞ്ഞാൽ സി പി യൂട്ടിലൈസേഷൻ കുറഞ്ഞു പോകും. അതിൻ്റെ കാരണം ത്രാഷിംഗ് ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ പേജസും പ്രോസസ്സിൻ്റെ എല്ലാ പേജസും നമുക്ക് എല്ലാ പ്രോസസ്സുകളും കൂടെ കൊണ്ടുവരുമ്പോൾ നമുക്ക് എല്ലാ പേജസും കൂടെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ പേജസും വന്നില്ലെങ്കിലും പ്രശ്നമാണ്. കാരണം എന്ന് പറഞ്ഞാൽ
പ്രോസസ്സ് എക്സിക്യൂഷൻ നടക്കുന്ന സമയം പ്രോസസ്സ് എക്സിക്യൂഷൻ നടക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് നമുക്ക് പേജ് ഫോൾട്ട് സർവീസ് ചെയ്യാനുള്ള ടൈമായിട്ട് CPU ടൈം മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ CPU യൂട്ടിലൈസേഷൻ കുറയും. അപ്പോൾ ഇതാണ് ത്രാഷിങ്ങിൻ്റെ കൺസെപ്റ്റ്. ഓക്കെ.